ഭക്ഷണം കഴിച്ചാൽ അലർജി ഉള്ളവർ ആ ഭക്ഷണം കുക്ക് ചെയ്താലും ചിലപ്പോൾ അലർജി ഉണ്ടാവാം എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്തിരുന്നൊരു വീഡിയോയിൽ മാസ്ക് ഉപയോഗിച്ച് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് പരിഹാരം കിട്ടുമോ എന്നൊരു ആള് കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പാർട്ടിക്കിൾസ് ഇൻഹെയിൽ ചെയ്യുകയും അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ കോണ്ടാക്ട് ചെയ്യുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഫീൽ ചെയ്യുക. നമുക്ക് മാസ്ക് ഉപയോഗിച്ചുകൊണ്ട് ഇൻഹെയിൽ ചെയ്യുന്ന ആ ഒരു പാർട്ടിക്കിൾസ് ഒഴിവാക്കാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. അപ്പോഴും സ്കിന്നിൽ കോണ്ടാക്ട് വരാൻ സാധ്യതയുണ്ട്, പക്ഷെ എങ്കിൽ പോലും സ്ലൈറ്റ് ആയിട്ടുള്ള ഇച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ ഓൾറെഡി സ്കിന്നിന് എന്തെങ്കിലും പ്രശ്നമുള്ള ആളുകളാണെങ്കിൽ, സ്കിന്നിൻ്റെ ബാരിയറിന് ഓൾറെഡി തകരാറുകളുള്ള, ഫോർ എക്സാമ്പിൾ ഡെർമറ്റൈറ്റിസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്കിൻ പ്രോബ്ലംസ് ഉള്ള ആളുകളാണെങ്കിൽ കുറച്ചുകൂടി പെട്ടെന്ന് ഈ പാർട്ടിക്കിൾസ് ബോഡിയിലേക്ക് അബ്സോർബ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സോ കുക്ക് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ അത്തരത്തിൽ ആഹാരം വിളമ്പുകയോ പാകം ചെയ്യുകയോ ചെയ്യുന്ന സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഒരു പ്രൊട്ടക്ഷനും ഇല്ലാതെ പോകുന്നതിനേക്കാളും എന്തുകൊണ്ടും ബെറ്റർ ആയിട്ടുള്ളൊരു സൊല്യൂഷൻ തന്നെയാണ് മാസ്ക് യൂസ് ചെയ്യുക എന്നുള്ളത്.